ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് കരുതുന്നു. വീണ്ടും ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിൽ ഒരു അടിപൊളി സൂപ്പർ കബ്സയുടെ റെസിപ്പി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഒന്ന് മുറ്റത്ത് ഇറങ്ങിയതാണ്. അപ്പോൾ അത് നമ്മളെ വെണ്ട പൂവിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് പൂവ് കാണാൻ. അന്ന് രാവിലേക്കൊക്കെയുള്ള ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനൊക്കെ ആവശ്യമായിട്ടുള്ള മുളകൊന്ന് പറിച്ചെടുക്കുകയാണ്. ഇന്നത്തേക്കുള്ള ഇത്രയും മതി കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കിയിട്ടില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇന്ന് ദോശയും ചട്നിയാണ്. അപ്പോൾ ദോശയൊക്കെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. ഇതിനിടയിൽ മോനെ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവനെ സ്വന്തമായിട്ട് ബ്രഷ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് അവൻ ബ്രഷ് ചെയ്യാണ്. കയ്യിൽ വണ്ടീൻ്റെ കീ ഉണ്ട് കേട്ടോ. കീ അവൻ്റെ ഒരു വീക്ക്നെസ്സാണ്. വണ്ടീൻ്റെ കീ അവൻ്റെ കയ്യിൽ കിട്ടിയാൽ അതായിട്ടും ഇങ്ങനെ നടന്നോളും. അങ്ങനെ ദോശയൊക്കെ ഫുള്ളായിട്ട് ചുട്ടെടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. കയ്യിലുള്ള കീ മേടിച്ച് വെച്ചപ്പോൾ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ലഞ്ചിനുള്ള ചിക്കൻ കബ്സയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കബ്സയാണ്. അപ്പോൾ വലിയൊരു തക്കാളി, മീഡിയം സൈസ്ഡ് സവാള, ഒരു ഹാഫ് മാഗി ക്യൂബ്, ഒരു വലിയൊരു നാരങ്ങയുടെ ജ്യൂസ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ഉപ്പ് ഇനി ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാം. കല്ലുപ്പാട്ട ഞാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ആഡ് ചെയ്യാനുള്ളത് ഒരു ടീസ്പൂൺ പച്ചമല്ലി, പൊടിക്കാത്ത പച്ചമല്ലി, അതുകൂടി ആഡ് ചെയ്തിട്ട് ഇത് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഇത് 1/2 കിലോ ചിക്കനാണ്, സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണ്. ഇതിലേക്കുള്ള അളവുകളാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. ചിക്കൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് മസാലയും കൂട്ടാം.
അപ്പോൾ ഈ മസാല പേസ്റ്റ് നന്നായിട്ട് ഈ ചിക്കനിൽ തിരുമ്മി പിടിപ്പിച്ച് അരമണിക്കൂറോളം ഇതിനെ റെസ്റ്റ് ചെയ്യിക്കാൻ വെക്കുക. മസാല നന്നായിട്ട് ചിക്കനിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യിക്കാൻ വെക്കാം. അപ്പോൾ ആ ടൈമിൽ ഞാൻ അകമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി കപ്സിൻ്റെ ബാക്കി പരിപാടികൾ നോക്കുകയാണ്. അപ്പോൾ ഇനി വേണ്ടത് ഇത്ര ഇൻഗ്രീഡിയൻസ് ആട്ടോ. ഒരു ഡ്രൈ ലെമൺ വേണം, ഒരു 3-4 എരിവിനനുസരിച്ച് ഒരു പച്ചമുളക്, പിന്നെ 2 ബേ ലീവ്സ്, കുരുമുളക് പൊടി, ചെറുജീരകം, പച്ചമല്ലി ഇവയൊക്കെ ഒരു 1/2 ടീസ്പൂണ്, പിന്നെ പട്ട, ഏലക്ക, ഗ്രാമ്പു ഇവയൊക്കെ 3 എണ്ണീച്ചിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മീഡിയം സൈസ്ഡ് സവാള ചതുര കഷ്ണങ്ങളായി നുറുക്കിയതാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ വെജിറ്റബിൾസ് ആഡ് ചെയ്യാം കേട്ടോ. വഴുതന, ക്യാരറ്റ്, ക്യാപ്സിക്കം, പൊട്ടറ്റോ ഇതൊക്കെ വേണമെങ്കിൽ ചതുര കഷ്ണങ്ങളാക്കി നുറുക്കിയത് ആഡ് ചെയ്യാം. അപ്പോൾ ഇത് കുക്കറിലാട്ടോ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ കുക്കർ ചൂടായതിന് ശേഷം സൺഫ്ലവർ ഓയിൽ ഒഴിക്കുകയാണ്. ഓയിൽ ചൂടായതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഒപ്പം ആഡ് ചെയ്യുക. സവാള ആഡ് ചെയ്യുന്ന ടൈമിലാട്ടോ വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ ആഡ് ചെയ്യേണ്ടത്. അതിൻ്റെ ശേഷം മസാല ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് ആഡ് ചെയ്യാം. എന്നിട്ട് ആദ്യത്തെ 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെക്കുക. അതിൻ്റെ ശേഷം 10 മിനിറ്റ് സിമ്മിൽ ചെയ്തിട്ട് വെച്ചിട്ട് ചിക്കൻ വേവിച്ചെടുക്കുക. ഈ ടൈമിൽ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ചെറുജീരകം, പട്ട, ഏലക്ക, ഗ്രാമ്പു, പച്ചമല്ലി ഇതൊക്കെ അതിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ല് ഇങ്ങനെ വരുന്നുണ്ട്. ഇടയ്ക്ക് സൈഡൊന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ 15 മിനിറ്റിന് ശേഷം ചിക്കൻ ഒരു ഹാഫ് വേവായിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് ആഡ് ചെയ്യണം. അപ്പോൾ ഞാൻ ക്ലീനിങ്ങിന് പോയ ടൈമിൽ ഉമ്മ റൈസ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബസ്മതി റൈസാണ്, പോസ്റ്റ്മാൻ ഗോൾഡ് ആയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ റൈസ് തിളപ്പിച്ചൂറ്റിയതാണ്. തിളപ്പിച്ചൂറ്റുമ്പോൾ ആ വെള്ളത്തിലേക്ക് ഒന്നും തന്നെ ആഡ് ചെയ്യണ്ട കേട്ടോ. കാരണം നമ്മൾ പട്ട, ഏലക്ക, ഗ്രാമ്പൊക്കെ ഓൾറെഡി ഈ മസാലയിലുണ്ട്. അപ്പോൾ ഇനി റൈസിലൂടെ ആഡ് ചെയ്താൽ അത് ഫ്ലേവർ കുറച്ചുകൂടി മുന്തി നിൽക്കും. അപ്പോൾ അത്രയ്ക്ക് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതിലേക്കൊന്നും ആഡ് ചെയ്തിട്ടില്ല. ജസ്റ്റ് ഉപ്പിട്ടിട്ട് തിളപ്പിച്ചെടുത്ത റൈസാണ്. അപ്പോൾ അതൊന്ന് ഇട്ടതിന് ശേഷം നമുക്കിത് ഒരു 20-25 മിനിറ്റോളം സിമ്മിലാക്കിയിട്ട് ഗ്യാസിൽ വെക്കുക. അല്ലെങ്കിൽ കണലൊക്കെ മാറ്റിയതിൻ്റെ ശേഷം അടുപ്പിൽ വെച്ചിട്ട് ആവി കയറ്റുക. വിസിൽ വരണ്ട. അങ്ങനെ തയ്യാറാക്കിയെടുത്ത കപ്സിയാണിത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ഫ്ലേവറും നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്. മസാലയും റൈസും നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോഴാണ് ആ മസാലൻ്റെ ഫ്ലേവറൊക്കെ റൈസിലൂടെയും പിടിക്കുള്ളൂ. പിന്നെ തിളപ്പിച്ച് ഊറ്റുന്ന ടൈമിൽ നല്ല വേവ് ആവരുത് കേട്ടോ റൈസ്. അതിൻ്റെ ഒരു മിനിമം വേവിൽ വേണം നമ്മൾ ഊറ്റിയെടുക്കാൻ. അല്ലെങ്കിൽ ആകെ വെന്ത് ഉടഞ്ഞു പോകട്ടോ റൈസ്. അപ്പോൾ ഒരു അത്യാവശ്യം ഒരു പാകത്തിന് വേവായി കണ്ടാൽ വേഗം ഊറ്റുക. എന്നിട്ട് പിന്നെ ഈ കുക്കറിൽ കിടന്ന പാകത്ത് വേവായിക്കോളും.
എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് ഫുഡ് കഴിക്കുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അത്യാവശ്യം ടൈം കുറച്ചായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ച് ഈവനിങ്ങിൽ പിന്നെ ഒരു 5 മണിയോട് കൂടിയാണ് കിച്ചണിൽ കയറിയത്. ഇന്ന് ഈവനിങ് സ്നാക്സ് ഒന്നുമില്ല. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് ബ്രെഡിലൊന്ന് ന്യൂട്ടെല്ല ആക്കിയാണ്ട് കൊടുക്കുകയാണ്. അവർക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അവർക്കിത് മതി ശരിക്കിന്. അപ്പോൾ അത് കൊടുക്കുകയാണ്. കോഫി കുടിച്ചതിൻ്റെ ശേഷം ഒന്ന് മുറ്റത്ത് ഇറങ്ങിയതാണ്. അപ്പോൾ നല്ല തണുത്ത കാറ്റിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. മഴക്കാർ തന്നെയാണ്. മഴ എപ്പോഴും പെയ്യുക ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ കണ്ട വെണ്ടക്കൻ്റെ പൂത കൂമ്പി നിൽക്കുന്നുണ്ട്. ഈ ഒരു ദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുന്നു കരുതുന്നു. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് അടിക്കണം കേട്ടോ. പിന്നെ നിങ്ങളുടെയൊക്കെ വിലയേറിയ കമൻസുകളൊക്കെ എഴുതി അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.